ഈശ്വര, ജീവനോട് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. എവിടെ അന്വേഷിക്കേണ്ടത്? കാഷ്വാലിറ്റി ചോദിച്ചാൽ മതി. ചോദിച്ചു നോക്കാം. ഇവിടെ തന്നെയാണോ അതോ വേറെ എവിടെയെങ്കിലും? ഇവിടെ അച്ഛൻ വന്ന് കാറ് കിടക്കുന്നു. വാ വാ. ബ്ലഡ് വേണ്ടിവരും. ബി നെഗറ്റീവ് എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണം. ഇവിടെ ബി നെഗറ്റീവ് സ്റ്റോക്ക് ഇല്ല. സാറിന് ബി നെഗറ്റീവുകാരെങ്കിലും പരിചയമുണ്ടോ? ഇല്ല. ഞാൻ HRDയിൽ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹരി നിൽക്കുന്നു. എന്താ ഹരി, ആർക്കൊക്കെ എന്തൊക്കെയാ പറ്റിയേ? ബിന്ദുജയെ ഓപ്പറേഷൻ തിയേറ്റർ കയറ്റി. അവൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്. നിവ്യ മോൾക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. വെന്റിലേറ്ററില്ല. ഒരുപാട് സീരിയസ് ഒന്നും അല്ലല്ലോ? സീരിയസ് ആണ്. ഡോക്ടേഴ്സ് ഒരു ഉറപ്പും പറയുന്നില്ല. എന്റെ ഈശ്വര, ഇതെന്തൊരു കഷ്ടമാ. എമർജൻസി ഓപ്പറേഷനാ. റിബ്സ് ഒടിഞ്ഞ് ലങ്സ് കയറിയിട്ടുണ്ടത്ര. ബ്ലഡ് വേണമെന്ന് പറയുന്നു. ബി നെഗറ്റീവ്. ഞാനതൊന്ന് കിട്ടുമോ നോക്കട്ടെ. ഹലോ ഹരിലാൽ. രാജീവ്, ബ്ലഡ് വേണം. ബി നെഗറ്റീവ്. വെരി അർജന്റ്. താനിത് എവിടെ നിന്നാ വിളിക്കുന്നത്? എന്താ കാര്യം? ഞാൻ മെഡിക്കൽ കോളേജിലാ. എന്ത് പറ്റിയോ തനിക്ക്? എനിക്കല്ല രാജീവ്, ബിന്ദുജയും മോളും ബൈപ്പാസിൽ വെച്ചൊരു ആക്സിഡന്റിൽ പെട്ടു. മൈ ഗോഡ്. രണ്ടുപേരും ഹോസ്പിറ്റലിലാ. ഒരാൾ ഓപ്പറേഷൻ തിയേറ്ററിലും അടുത്തയാൾ വെന്റിലേറ്ററിലും. ബി നെഗറ്റീവ് ബ്ലഡ് വേണമെന്ന് പറയുന്നു. എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇരുട്ടത്ത് നിൽക്കുന്ന പോലെ ഞാനിവിടെ. ബ്ലഡിന്റെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട. അത് ഞാൻ ഏറ്റു. നമുക്കിവിടെ റെഡ് ക്രോസ് ഉണ്ട്, റോട്ടറി ക്ലബ് ഉണ്ട്. രണ്ടിടത്തും ഡോണർമാരുടെ ലിസ്റ്റ് ഉണ്ടാവും. ഞാൻ വിളിച്ച് തപ്പിയെടുക്കാം. രാജീവ്, വേഗം വേണം. ബിന്ദുജയുടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. ബ്ലഡിന്റെ കാര്യം ഞാൻ ഏറ്റു. താൻ പാനിക്കാവരുത്. ഞാൻ ഇപ്പം എത്തും. എന്ത് ഹെൽപ്പിനും ഞാനുണ്ടോ? ഓക്കെ രാജീവ്.